നമസ്കാരം. ഗുജറാത്തിലെ ബി ജെ പി മുന്നേറ്റത്തിൽ രാഷ്ട്രീയ റെക്കോർഡുകളെല്ലാം തകർന്നടിഞ്ഞു. 27 വർഷം തുടർച്ചയായി ഭരിച്ച ഗുജറാത്തിലാണ് ഇക്കുറി പാർട്ടി ലക്ഷ്യമിട്ട റെക്കോർഡ് വിജയം കൈപ്പിടിയിലൊതുക്കാൻ ബി ജെ പിക്ക് സാധിച്ചത്. മാത്രമല്ല, സി പി എം റെക്കോർഡ് ബി ജെ പി തകർക്കുമ്പോൾ ബി ജെ പി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയും സി പി എം എന്നത് ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പുറത്തുപോയി കേരളത്തിൽ മാത്രം നിലനിൽപ്പുള്ള ഒരു പാർട്ടിയായി മാറുകയും ചെയ്യുകയാണ്. പറയുന്നത് പ്രവർത്തിക്കുമെന്നും പ്രവർത്തിക്കുന്നതേ പറയൂ എന്നുള്ള നയം ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് പാർട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയവരുൾപ്പെടെയുള്ള ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രചാരണത്തിന്റെ തുടക്കം മുതൽ തന്നെ പാർട്ടിയുടെ ലക്ഷ്യം റെക്കോർഡ് വിജയമാണെന്ന് പലതവണ വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുക എന്നതായിരുന്നു ഓരോ പ്രവർത്തകന്റെയും ലക്ഷ്യം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിലേറിയത് കോൺഗ്രസ് ആയിരുന്നു. 1985 149 സീറ്റുകൾ. അതിൽ നിന്ന് ഒരു പടി കൂടി കടന്ന 150 സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യം വെച്ചത്. എന്നാൽ 156 സീറ്റുകൾ ലഭിച്ചു. 9 സീറ്റുകളുമായി ഗുജറാത്ത് നിയമസഭയിൽ അരങ്ങേറ്റം കുറിച്ചതാണ് ബി ജെ പി. 1995 121, 1998 117, 2002 127, 2007 117, 2012 115, 2017 99 സീറ്റുമാണ് നേടിയത്. 2002 127 സീറ്റ് ലഭിച്ചതാണ് ബി ജെ പിയുടെ ഏറ്റവും ഉയർന്ന സീറ്റ്. 2017 മാത്രമാണ് സീറ്റുകളുടെ എണ്ണം 100 താഴെ എത്തിയത്. 2014 2019 ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 26 സീറ്റുകളിലും ബി ജെ പി ആണ് വെന്നിക്കൊടി പാറിച്ചത്. 2014 ബി ജെ പിക്ക് ലഭിച്ചത് 59% വോട്ടായിരുന്നുവെങ്കിൽ 2019 അത് 62% ഉയർന്നു. 1990 സംസ്ഥാനത്ത് ബി ജെ പി ആദ്യമായി സർക്കാരിന്റെ ഭാഗമായത്. ജനതാദളും ബി ജെ പിയും ചേർന്ന് സംസ്ഥാനത്ത് അധികാരത്തിലെത്തി. മുതിർന്ന ബി ജെ പി നേതാവ് കേശുഭായ് പട്ടേൽ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി. 1995 തിരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പി ഒറ്റയ്ക്ക് അധികാരത്തിലെത്തി. 121 സീറ്റ് നേടി. കേശുഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ ഭരണത്തിലേറി. തുടർന്ന് വിവിധ ഘട്ടങ്ങളിലായി സുരേഷ് മേത്ത, കേശുഭായ് പട്ടേൽ, നരേന്ദ്രമോദി, ആനന്ദിബെൻ പട്ടേൽ, വിജയ് രൂപാണി, ഭൂപേന്ദ്ര പട്ടേൽ എന്നിവർ ഗുജറാത്തിലെ ബി ജെ പി മുഖ്യമന്ത്രിമാരായി മാറി. ഇതിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് നരേന്ദ്രമോദിയാണ്. 12 വർഷവും 220 ദിവസവും. വൈബ്രന്റ് ഗുജറാത്ത് അടക്കമുള്ള പദ്ധതികളിലൂടെ ഗുജറാത്തിന് വികസനത്തിന്റെ പുതുയുഗമാണ് മോദി സമ്മാനിച്ചത്. പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ യാത്ര സുഗമമാക്കിയത് ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന പദവിയായിരുന്നു. ഗുജറാത്തിൽ ബി ജെ പി റെക്കോർഡ് വിജയം നേടുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കൂടി അവകാശപ്പെട്ടതാണ്. സ്വന്തം തട്ടകത്തിൽ പാർട്ടിക്ക് തിളക്കമേറിയ വിജയം സമ്മാനിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇരുവർക്കും. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് മുതൽ സംസ്ഥാനത്ത് നടത്തിയ ഓരോ പ്രവർത്തനങ്ങളിലും ഇരുവരുടെയും കൃത്യമായ മേൽനോട്ടമുണ്ടായിരുന്നു. ഭാരതം സുരക്ഷിതമാണ് ഇവരുടെ കൈകളിൽ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.